ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എ ബി വൈബ്സ്. മിക്ക കുട്ടികൾക്കും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇക്കിൾ. കുട്ടികളിലെ ഇക്കിൾ ഇല്ലാതാക്കാൻ പല മാർഗ്ഗങ്ങളുണ്ട്. ഇക്കിൾ ഉള്ളപ്പോൾ കുഞ്ഞിന് ആഹാരം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളുടെ വായ്ക്കുള്ളിലെ പേശികൾ ബ്രസ്റ്റിന് ചുറ്റും കേന്ദ്രീകരിക്കാൻ തക്ക ശക്തിയുള്ളതല്ല. അതിനാൽ മുലയൂട്ടുമ്പോൾ കുറേശ്ശെ വായുവും കുഞ്ഞ് ഉള്ളിലേക്ക് എടുക്കുന്നു. ഇതാണ് ഇക്കിളായി പുറത്തേക്ക് വരുന്നത്. കുഞ്ഞിന് പാൽ കൊടുത്ത ശേഷം തോളിൽ കിടത്തി പുറത്തു തട്ടിയോ മടിയിൽ കിടത്തി വയറിൽ മൃദുവായി അമർത്തിയോ ഗ്യാസ് കളയണം. ഇക്കിൾ ഉണ്ടാകുമ്പോൾ കുഞ്ഞിന് പാലോ വെള്ളമോ നൽകേണ്ടതില്ല. കുട്ടിക്ക് ഇക്കിൾ ഉള്ളപ്പോൾ തോളിൽ ചായ്ച്ചു കിടത്തി മുതുകിൽ മെല്ലെ തട്ടിക്കൊടുക്കാവുന്നതാണ്. 10 മിനിറ്റിന് ശേഷം ഇക്കിൾ തുടരുകയാണെങ്കിൽ അല്പം വെള്ളം കൊടുക്കാം. മിക്കവാറും ഇതോടെ ഇക്കിൾ മാറിക്കിട്ടും. തിരക്ക് പിടിക്കാതെ സാവകാശത്തിൽ വേണം കുഞ്ഞിന് പാൽ കൊടുക്കാൻ. പാൽ കുടിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ തികട്ടിയാൽ കുഞ്ഞിനെ തോളിൽ ചായ്ച്ചു കിടത്തി മുതുകിൽ പതിയെ തട്ടിക്കൊടുക്കാവുന്നതാണ്. കുട്ടികൾ കരയുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് കാരണമോ ഇക്കിൾ ഉണ്ടാകാം. നവജാത ശിശുക്കളുടെ ഇക്കിൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് ഇനി നമുക്ക് നോക്കാം. നവജാത ശിശുക്കളിലെ ഇക്കിൾ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. കുറച്ചു കഴിഞ്ഞ് തന്നെ മാറിക്കൊള്ളും. പാൽ കൊടുക്കുമ്പോൾ കുപ്പി 45 ഡിഗ്രി ചരിച്ചു വായു കയറാത്ത രീതിയിൽ വേണം പാൽ കൊടുക്കാൻ. ഇക്കിൾ വന്നാൽ പുറത്ത് കമഴ്ത്തി കിടത്തി കുറേ പ്രാവശ്യം തട്ടിക്കൊടുക്കുക. വയറിൽ ഒത്തിരി വായു കയറുമ്പോഴാണ് ഇക്കിൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നത്. 48 മണിക്കൂറിൽ കൂടുതൽ കുഞ്ഞുങ്ങളിൽ ഇക്കിൾ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ കാണിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.